Hi friends, welcome back to Aisha's World. ഇന്നത്തെ വീഡിയോ ടേസ്റ്റി മക്രോണിയാണ്. അടിപൊളി ഒരു മക്രോണി റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഔട്ടിങ്ങിന് പോയ ചെറിയൊരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം മക്രോണിൻ്റെ വീഡിയോ കാണാം. മക്രോണിക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ചെറിയൊരു സവാള, 2 പച്ചമുളക്, ഒരു ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ബോൺലെസ് ചിക്കനാണ്, എല്ലില്ലാതെ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞത്. അത് സാധാ മഞ്ഞളും മുളകും ഉപ്പിട്ട് മസാല ആക്കിയിട്ട് വെക്കുക. അപ്പോഴത്തേന് നമ്മൾ വെള്ളം തീ വെച്ചിട്ട് അതിലേക്ക് മക്രോണി ഇട്ട് വാർത്തെടുക്കുന്നതാണ്. മക്രോണിൻ്റെ വേവ് അല്പം ഉപ്പും 1 സ്പൂൺ ഓയിലും ചേർത്തിട്ടാണ് നമ്മൾ മക്രോണി വെള്ളം തീ വെക്കുന്നത്. പെട്ടെന്ന് തന്നെ മക്രോണി ഇതായ പരുവത്തിൽ വെന്ത് കിട്ടും. നമ്മൾ ചിക്കൻ പൊരിച്ച് കോരിയ ആ എണ്ണയിൽ തന്നെ ഓണിയൻ ഇട്ട് മസാല ഉണ്ടാക്കുന്നത്. ഓണിയൻ വാടി വരുമ്പോൾ അതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ ഇനി ചെയ്യുമ്പോൾ. ക്യാരറ്റ് ആഡ് ചെയ്യുക. അടുത്തത് ക്യാരറ്റും അതേപോലെ ക്യാപ്സിക്കോ ചെറുതായിട്ടൊരു പച്ചമണം പോയാൽ മതി. അതിൻ്റെ ഒരു പച്ച ചുവ പോകാൻ വേണ്ടി കൊണ്ട് മാത്രം നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ കളർ മാറി ആ ഒരു ടേസ്റ്റ് വരില്ല. കുറച്ചൊരു പച്ച ടേസ്റ്റ് വേണമല്ലോ മക്രോണിയിൽ, ആ ടേസ്റ്റ് ആണല്ലോ ഉണ്ടാവുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാ സപ്പോർട്ടും തരിക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ആവശ്യത്തിന് ലേശിട്ടാൽ മതി. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ